ആണോ? രണ്ടുപേരും കൂടി ഉണ്ടാക്കുക. എന്നാ വാ. വെള്ളം തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ, 1 അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ മക്രോണിയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ അത് സോഫ്റ്റായി വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇളക്കാതിരിക്കണ ആളെ കണ്ടില്ലേ നിങ്ങൾ? ഇങ്ങനത്തെ ഐറ്റംസൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സവോള കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ ഒരു തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലപോലെ മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി മൂത്ത ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. പിന്നെ ചിക്കൻ മസാല, ഗരം മസാല ഇട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ഉപ്പ് ഇത്രയും ചേർത്ത് കൊടുക്കണുള്ളൂ. നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ച ശേഷം നമുക്ക് ഇതിൻ്റെ ഒരു സൈഡിലേക്ക് മാറ്റിയിട്ട് 2 മുട്ട ഒന്ന് ചിക്കിയെടുക്കാം. ചിക്കിയെടുത്ത മുട്ടയും സവോളയൊക്കെ കൂടെ ഒന്ന് ഒരുമിച്ചാക്കിയിട്ട് ഇതിലേക്ക് മക്രോണി ഇട്ട് കൊടുക്കാം. അപ്പോൾ പരിപാടി കഴിഞ്ഞു. ഇനി അല്പം സോസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉപ്പ് പാകത്തിന് നോക്കിയിട്ടിടണേ. കള്ളി സോസ് കഴിക്കണേ. ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ അവൾ ഈ സോസ് മുഴുവനും കഴിച്ചേനെ. അപ്പോൾ സോസും കൂടെ വെച്ച് കൊടുത്ത് നല്ലപോലെ മിക്സ് ആക്കി എടുക്കുക. സംഭവം റെഡി. സോസ് വാങ്ങിയതിന് ഒരാൾ പിണങ്ങി പോയിരിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്ക് തന്നെ ആദ്യം ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുക. എന്തായാലും വലിയ ജാടയൊന്നും കാണിക്കില്ല അവൾ. കാരണം എന്താ വെച്ചാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജാട കാണിച്ച പിന്നെ കഴിക്കാൻ കിട്ടില്ല എന്നറിയാം. അപ്പോൾ അവളോട് ചോദിക്കാമല്ലേ സംഭവം എങ്ങനെയുണ്ട് എന്നുള്ളത്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? അപ്പോൾ അവൾക്ക് എന്തായാലും സംഭവം ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൊടുത്താൽ നമ്മളെ വീഡിയോ ലൈക്ക്